നമസ്കാരം. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മറ്റൊരോണക്കാലം കൂടി വരവായി. ഓണം കേരളത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമാണ്. ഓണം എല്ലാ മലയാളികളും ആഘോഷിക്കുന്ന പ്രധാന ഉത്സവം കൂടിയാണ്. കേരളമാകെ ജാതിമത ഭേദമെന്നിയെ എല്ലാവരും ആഘോഷിക്കുന്ന ഉത്സവം കൂടിയാണ് ഓണാഘോഷം. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുക ഞാൻ കുളിക്കാറ്റിൽ കുഞ്ഞിക്കൈകൾ. ഓണവില്ലാടും വണ്ണാത്തി കിളിയെ, നിന്നെ പോൽക്കാനായി കൊതിയൂരും മാറിക്കാറ്റും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുക ഞാൻ കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലാണ് വണ്ണാത്തി കിളിയെ, നിന്നെ പോൽക്കാനായി കൊതിയൂരും മാറിക്കാറ്റും. ചിങ്ങമാസത്തിൽ അത്തം മുതൽ 10 ദിവസമാണ് മലയാളികളുടെ ഓണാഘോഷം. അത്തം 10 പൊന്നോണം, തിരുവോണ നാളിലാണ് പ്രധാന ആഘോഷം. തിരുവോണ നാളിലൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂന്തേനും കൊണ്ട് പുന്നാരത്തും മഹാബലിയുടെ വരവേൽപ്പിന്റെ ഓർമ്മകളാണ് ഓണത്തിന്റെ ഐതിഹ്യങ്ങളിൽ പ്രധാനം. കേരളം വാണ നീതിമാനായ രാജാവ് മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിനമാണ് തിരുവോണം എന്നാണ് ഐതിഹ്യം. നാടുവാനിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നു പോലെ ആമോദത്തോടെ വസിക്കും കാലം. ആപത്തൊന്നാക്കോ മുട്ടുന്നു ദാനം, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. അതൊക്കെ പണ്ട് കള്ളം പറയും ചെറുനാഴിയും, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. പൂക്കളം, വള്ളംകളി, ഓണസദ്യ എന്നിവ ഓണക്കാലത്തിന്റെ പ്രധാന പ്രത്യേകതകളാണ്. ഓരോ ദിവസവും നാം പുതിയ രീതിയിലുള്ള പണികളിലൂടെ പൂക്കളങ്ങൾ അലങ്കരിക്കുന്നു. കുട്ടനാടൻ പുഞ്ചയിലേരുത്തൈതകതെയ്തോം, കൊച്ചു പെണ്ണെ കുയിലാളേരുത്തിത്താരാതെയ്തെ. കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം, കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാൾ. കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം, ഓരിത്തിത്താരാരിത്തിത്തേരിത്തേതകരെയ്തേതം. വരവേൽക്കാനാളു വേണം, കൊടി തോരാനങ്ങൾ വേണം, വിജയ ശ്രീരാളിതരായി വരുന്നു ഞങ്ങൾ. ഓരിത്തിത്താരാരിത്തിത്തേരിത്തേതകരെയ്തേതം. കറുത്ത ചിറകു വച്ചാര എന്നെ കിളി പോലെ, കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. ഓരിത്തിത്താരാരിത്തിത്തേരിത്തേതകരെയ്തേതം. ഓണം എല്ലായ്പ്പോഴും കുടുംബങ്ങളെ ചേർക്കുന്നു, എല്ലാവരെയും ഒരുമിപ്പിക്കുന്നു. ഓണം സമത്വം, സമാധാനം, സന്തോഷം എന്നിവയുടെ പ്രതീകമാണ്. ഈ ഓണം പൂവത്തൂർ കുടുംബത്തിലുള്ള എല്ലാവർക്കും സന്തോഷവും ഭാഗ്യവും നേരട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.